Dear students, in the last class, we discussed about factors of high yielding in plants. Then, how can we select quality seeds from plants? Then, sowing and sprouting. And lastly, we studied sexual reproduction and vegetative propagation. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നല്ല വിളവ് ലഭിക്കാൻ ആവശ്യമായ ഘടകങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളത് പഠിച്ചു. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി സീഡ്സ് സെലക്ട് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കി. പാകി മുളപ്പിക്കൽ എന്നതിനെ കുറിച്ചും പിന്നെ സെക്ഷൽ റീപ്രൊഡക്ഷൻ ആൻഡ് വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ, ലൈംഗിക പ്രത്യുത്ബോധനം, അതുപോലെ തന്നെ കായിക പ്രജനനം എന്നിവയെ കുറിച്ചും മനസ്സിലാക്കി. നൗ വി ആർ ഗോയിങ് ടു സ്റ്റഡി ന്യൂ സയന്റിഫിക് മെത്തേഡ്സ് ഓഫ് പ്രൊഡ്യൂസിംഗ് ഹൈ ക്വാളിറ്റി പ്ലാന്റ്ലെറ്റ്സ്. ശാസ്ത്രീയമായ രീതിയിൽ ഗുണമേന്മയുള്ള തൈച്ചെടികൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള പല രീതികളാണ് നമ്മൾ ഇവിടെ പഠിക്കാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് ലെയറിംഗ്, സെക്കൻഡ് വൺ ഗ്രാഫ്റ്റിംഗ് ആൻഡ് തേർഡ് വൺ ബഡ്ഡിംഗ്. അതിന് ലെയറിംഗ് എന്ന് പറഞ്ഞാൽ പതിവെക്കൽ, സെക്കൻഡ് വൺ ഗ്രാഫ്റ്റിംഗ് അഥവാ കൊമ്പൊട്ടിക്കൽ, തേർഡ് വൺ ബഡ്ഡിംഗ് അഥവാ മുകുളം ഒട്ടിക്കൽ. ഇതിൽ ഫസ്റ്റ് ലെയറിംഗ് എന്താണ് പതിവെക്കൽ അഥവാ ലെയറിംഗ്? ഇങ്ങനെ ഈ ലെയറിംഗിലൂടെ എങ്ങനെ നമുക്ക് പുതിയ നല്ല ഗുണമേന്മയുള്ള തൈച്ചെടികൾ ഉണ്ടാക്കാം എന്നുള്ളതാണ് ടീച്ചർ ഇവിടെ പറയാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിന്റെ ഒക്കെ വീട്ടിൽ പോകുമ്പോൾ അവരുടെ ഗാർഡനിൽ വ്യത്യസ്തമായ നിറങ്ങളിലുള്ള മനോഹരമായ പൂക്കൾ കാണാം. അതായത് റോസ്, വെറൈറ്റി ടൈപ്പിലുള്ള റോസ്, ജാസ്മിൻ, അതുപോലെ തന്നെ പിച്ചി, ബിസ്കസ്, ഇതൊക്കെ വ്യത്യസ്തമായ കളറുകൾ കാണുമ്പോൾ നമുക്ക് തോന്നും എങ്ങനെ നമ്മുടെ വീട്ടിലും ഇതെങ്ങനെ നട്ടുപിടിപ്പിക്കാം എന്നുള്ളത് നമുക്ക് തോന്നാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കാറുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ നല്ല വെറൈറ്റി ആയിട്ടുള്ള മാമ്പഴം, അതുപോലെ തന്നെ പേരയ്ക്ക, ഇതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് എങ്ങനെയാണ് നമ്മുടെ വീട്ടിലും ഇങ്ങനെയുള്ള തൈച്ചെടികൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചെടികൾ വെച്ച് പിടിപ്പിക്കാൻ സാധിക്കുക എന്നുള്ളത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പം അങ്ങനെ ഉള്ള അല്ലെങ്കിൽ അങ്ങനെ ക്വാളിറ്റിയുള്ള തൈച്ചെടികൾ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിൻ്റെ ഒരു രീതിയാണ് ഈ ലെയറിംഗ് അഥവാ പതിവെക്കൽ. ലെയറിംഗ് അഥവാ പതിവെക്കൽ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി നമ്മൾ ലെയറിംഗ് ചെയ്യാൻ പോകുന്ന ചെടിയുടെ ഒരു ബ്രാഞ്ച്, ഒരു കൊമ്പ് നമ്മൾ സെലക്ട് ചെയ്യാം. അത് ഏകദേശം ഒരു പെൻസിലിന്റെ തിക്നെസ് വരാവുന്ന രീതിയിലുള്ള ഒരു ബ്രാഞ്ച് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ആ പുറംതൊലി ഒരു കത്തി ഉപയോഗിച്ചുകൊണ്ട് ഒരു സെന്റിമീറ്റർ വീതിയിൽ കട്ട് ചെയ്ത് എടുക്കണം, ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു മിക്സ്ചർ, ഒരു മിശ്രിതം തയ്യാറാക്കേണ്ടതുണ്ട്. അതിനാവശ്യമായിട്ടുള്ളത് കോക്കനട്ട് ഫൈബർ, സോയിൽ, സോഡസ്റ്റ്, അതായത് ചകിരിച്ചോറ്, മണ്ണ്, മരപ്പൊടി അഥവാ അർക്കപ്പൊടി എന്ന് പറയും, ഇവ ഒന്നിച്ച് ചേർത്ത് ഒരു മിശ്രിതം തയ്യാറാക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ആ തൊലി കളഞ്ഞ ആ ബ്രാഞ്ച്, ആ കൊമ്പിൽ ആ തൊലി അടർത്തി മാറ്റിയ ആ ഭാഗത്ത് ഇവ ചേർത്ത് വെച്ചുകൊണ്ട് ഒരു പോളിത്തീൻ ഷീറ്റ് അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് നന്നായി കെട്ടുക. ഇത് അടർന്നു പോകാത്ത രീതിയിൽ ഒരു പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് പൊതിഞ്ഞ് കെട്ടുക, ടൈറ്റായി കെട്ടുക. മഴയോ കാറ്റത്തോ ഇത് അടർന്നു പോകാത്ത രീതിയിൽ നല്ല രീതിയിൽ ഇത് രണ്ട് സൈഡിലായി ടൈറ്റായിട്ട് കെട്ടുക. ഈ മിശ്രിതത്തിന് ചെറിയ നനവുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് നനച്ചു കൊടുക്കുകയും വേണം. കുറച്ച് നാൾ കഴിയുമ്പോൾ, ഏകദേശം ഒരു മാസം ഒന്നര മാസം കഴിയുമ്പോൾ ആ ഭാഗത്ത് വേരുകൾ വന്നിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ആ ബ്രാഞ്ചിന്റെ താഴെ ആ വേരുകൾ കണ്ട ആ ഭാഗത്തിന്റെ തൊട്ട് താഴെയായിട്ട് ആ കൊമ്പ് കട്ട് ചെയ്തെടുത്ത് അത് ഒരു ചട്ടിയിൽ നടുക. കുറച്ച് വലുതായതിനു ശേഷം നമുക്കത് മണ്ണിലേക്ക് മാറ്റി നടാവുന്നതാണ്. ഈ ലെയറിംഗ് അഥവാ പതിവിക്കൽ മെത്തേഡ് നമുക്ക് റോസ്, ഹിബിസ്കസ്, പിച്ചി, മുല്ല, അതുപോലെ തന്നെ ഗുവ, മാംഗോ, റംബൂട്ടാൻ ഇങ്ങനെയുള്ള ചെടികളിലെല്ലാം നമുക്ക് ഇവ ഈ ലെയറിംഗ് അഥവാ പതിവെക്കൽ രീതി
ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ പഠിച്ചത് എയർ ലെയറിംഗ് ആണ്. ഇനി നമുക്ക് ഗ്രൗണ്ട് ലെയറിംഗ് ചെയ്യാവുന്നതാണ്. സസ്യത്തിന്റെ ഒരു ബ്രാഞ്ച് നമ്മൾ ഗ്രൗണ്ടിലോട്ട് മണ്ണിലോട്ട് താഴ്ത്തി വെച്ച് കൊണ്ട് ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ഇതേ രീതിയിൽ ലെയറിംഗ് ചെയ്യുന്നതാണ് ഗ്രൗണ്ട് ലെയറിംഗ് എന്ന് പറയുന്നത്. നെക്സ്റ്റ്, മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ് ഓഫ് ലെയറിംഗ് പ്ലാന്റ്സ്. അതായത് ലെയറിംഗിലൂടെ ഉണ്ടാക്കിയ തൈച്ചെടിയുടെ ഗുണവും ദോഷങ്ങളും എന്തെല്ലാമാണെന്ന് നോക്കാം. മിക്ക ചെടികളും നമുക്ക് ലെയറിംഗിലൂടെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഗുണം എന്ന് പറഞ്ഞാൽ വിത്ത് നട്ട് ഉണ്ടാകുന്ന തൈച്ചെടിയേക്കാൾ കൂടുതൽ വളരെ വേഗത്തിൽ പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ദോഷം എന്ന് പറഞ്ഞാൽ ഇതിന് വളരെയധികം കെയർ ആവശ്യമാണ്. അതായത് വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് പെട്ടെന്ന് രോഗബാധ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇതിന് ലൈഫ് സ്പാൻ കുറവായിരിക്കും, ആയുർദൈർഘ്യം കുറവായിരിക്കും. അതുപോലെ ഇതിൻ്റെ മദർ പ്ലാന്റിന് ഡിസീസാണെങ്കിൽ അല്ലെങ്കിൽ രോഗബാധയുള്ളതാണെങ്കിൽ അതിൽ നിന്നും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ലെയറിംഗ് മെത്തേഡിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന പ്ലാന്റ് ചെടിക്കും എന്ത് രോഗബാധ ഉണ്ടായിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് ഇതിൻ്റെ ദോഷങ്ങൾ. അതുപോലെ തന്നെ ഈ ലെയറിംഗ് മെത്തേഡിലൂടെ ഉണ്ടാകുന്ന ആ തൈച്ചെടിക്ക് ടാപ്പ് റൂട്ട് സിസ്റ്റം ഉണ്ടായിരിക്കില്ല, അതായത് തായ് വേര് പടലം ഉണ്ടായിരിക്കില്ല. അപ്പൊ ഇതിന് ചുറ്റുമായി പടർന്ന രീതിയിലുള്ള റൂട്ട്സാണ്, വേരുകളാണ് ഉണ്ടായിരിക്കുക. ഇതൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും. നെക്സ്റ്റ് വൺ, ഗ്രാഫ്റ്റിംഗ്. ഗ്രാഫ്റ്റിംഗ് ഈസ് അനദർ മെത്തേഡ് യൂസ്ഡ് ടു പ്രൊഡ്യൂസ് സുപ്പീരിയർ ക്വാളിറ്റി പ്ലാന്റ്സ്. ദിസ് ടൈപ്പ് ഓഫ് പ്ലാന്റ്സ് ആർ പ്രൊഡ്യൂസ്ഡ് ബൈ ജോയിനിങ് ടു സ്റ്റെംസ് ഇൻ സെയിം സ്പീഷീസ്. ഒരേ വർഗത്തിൽപ്പെട്ട ചെടികളുടെ കൊമ്പുകൾ ഒട്ടിച്ച് പുതിയ സസ്യം ഉണ്ടാക്കുന്ന രീതിയാണ് ഈ ഗ്രാഫ്റ്റിംഗ് അഥവാ കൊമ്പൊട്ടിക്കൽ എന്ന് പറഞ്ഞാൽ. നാം ചിലപ്പോഴൊക്കെ നല്ല സ്വാദുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ള മൽഗവ, നീലം, മാമ്പഴം ഒക്കെ കഴിക്കുമ്പോൾ നമുക്ക് തോന്നും ഇങ്ങനെയുള്ള മാമ്പഴം നമ്മുടെ വീട്ടിലും ഉണ്ടായെങ്കിൽ എന്ന്. എന്നാൽ നമ്മുടെ മണ്ണിൽ നട്ടാൽ ഇത് നല്ല രീതിയിൽ ഉണ്ടാവില്ല. നമുക്കത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം? അതിൻ്റെ ആ രീതിയാണ് നമ്മൾ ഗ്രാഫ്റ്റിംഗ് അഥവാ കൊമ്പൊട്ടിക്കൽ എന്ന രീതി. നാടൻ മാവിൻ്റെ കൊമ്പും അതുപോലെ തന്നെ വെറൈറ്റി ഇനം മാവിൻ്റെ കൊമ്പും നമ്മൾ തിരഞ്ഞെടുക്കണം. അതായത് സയനും സ്റ്റോക്കും. സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നാടൻ മാവിനാണ് നമ്മൾ സ്റ്റോക്ക് എന്ന് പറയുന്നത്. വേരോടുകൂടിയ മാവ് ആണ് സ്റ്റോക്ക് എന്ന് പറയുന്നത്. സയൻ എന്ന് പറയുന്നത് ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന ആ കൊമ്പിനെയാണ് നമ്മൾ സയൻ, ഒട്ടുകമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവയുടെ സയനിൻ്റെയും സ്റ്റോക്കിൻ്റെയും ഒരു ഭാഗം, അതായത് ആ കൊമ്പിൻ്റെ ആ ബ്രാഞ്ചിൻ്റെ ഒരു ഭാഗം നമ്മൾ ചെത്തി 3.5 സെന്റിമീറ്റർ നീളത്തിൽ ചെത്തിയെടുക്കണം രണ്ടിൻ്റെ. അതിനുശേഷം ഈ മുറിവുകൾ തമ്മിൽ ചേർത്ത ചെത്തിയെടുത്ത ഭാഗം തമ്മിൽ ചേർത്ത് വെച്ച് ചരട് കൊണ്ട് നല്ല രീതിയിൽ കെട്ടുക. ഇതിനുശേഷം നമ്മൾ ഒരു പൊളിത്തീൻ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് നല്ല രീതിയിൽ കവർ ചെയ്ത് വെക്കുക, മൂടി വെക്കുക. അതിനുശേഷം ഒരു മാസം കഴിയുമ്പോൾ ഈ കെട്ടിൻ്റെ മുകൾ ഭാഗത്ത്, സയണിൻ്റെ മുകൾ ഭാഗവും സ്റ്റോക്കിൻ്റെ താഴെ ഭാഗവും പകുതി മുറിക്കുക, ചിത്രത്തിൽ കാണുന്നത് പോലെ. പിന്നീട് ഒരു മാസവും കഴിയുമ്പോൾ പൂർണ്ണമായി മുറിച്ചു മാറ്റുക. അതിനുശേഷം ഇവ കുറച്ച് വളർന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്ഥലത്ത് മാറ്റി നടാവുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാടൻ മാവിൻ വെറൈറ്റി ഇനം മാമ്പഴം ഉണ്ടാകുന്നു. ഇതിനെ നമ്മൾ ഗ്രാഫ്റ്റിംഗ് അഥവാ കൊമ്പൊട്ടിക്കൽ എന്ന് പറയുന്നു. പഴയ രീതി, പണ്ട് കാലം മുതലേ ഈ രീതി തുടർന്നു വരുന്ന ഒന്നാണ്. ഇന്ന് നമ്മൾ പഠിച്ചത് ലെയറിംഗ് അഥവാ പതിവെക്കൽ മെത്തേഡ്, അതുപോലെ തന്നെ ഗ്രാഫ്റ്റിംഗ് അഥവാ കൊമ്പൊട്ടിക്കൽ രീതി. ഇതും നമ്മൾ പഠിച്ച തേർഡ് വൺ, ബഡ്ഡിംഗ് അഥവാ മുകുളം ഒട്ടിക്കൽ രീതി. ഇത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് അവസാനിക്കുകയാണ്. നിങ്ങൾ ചെയ്യേണ്ട പ്രവർത്തനം, നിങ്ങളുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു ചെടിയിൽ നിങ്ങൾ ലെയറിംഗ് പതിവെക്കൽ ചെയ്ത് നോക്കേണ്ടതാണ്. താങ്ക് യു.